ഇതുപോലെ കാറ്റിലും മഴയിലും തങ്ങൾക്ക് അപകടമൊന്നും വരാതിരിക്കാൻ, വീണ് പോകാതിരിക്കാൻ ചിറകുകളെ കൊണ്ട് പരസ്പരം താങ്ങായി മാറുകയാണ് ഈ ഇണക്കിളികൾ. നമ്മളെ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കട്ടയ്ക്ക് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നും പറഞ്ഞ് IPS ഓഫീസർ ദിബാൻഷു ഖബ്ര പങ്കുവച്ചതാണ് ഈ ഒരു മനോഹര വീഡിയോ. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയല്ലേ അല്ലേ? ഈ കിളികളെ ഒന്ന് നോക്കിക്കേ. അവരുടെ ശാരീരിക ക്ഷമത കൊണ്ടോ വലിപ്പം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് അവർ ശക്തരാണോ? ഒരിക്കലും അല്ല. നല്ലൊരു കൊടുങ്കാറ്റ് വീശിയാൽ അവർക്ക് പറക്കാൻ തന്നെ പറ്റൂല. എന്നിട്ടും തങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പരസ്പരം താങ്ങായി മാറുന്നുണ്ട് അവര്. ഒരു പ്രയാസമുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് അതിനെ ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ന്യായങ്ങൾ പറയുന്ന മനുഷ്യർ ഇതൊക്കെ ഒന്ന് കാണണം. ഒപ്പം ഈ ചെറിയ ക്ലാസ്സിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ പാഠപുസ്തകങ്ങളിൽ വായിച്ച് പഠിച്ചിട്ടുള്ള ചില പ്രത്യേക ചൊല്ലുകളൊക്കെ ഉണ്ട്. ഒത്തുപിടിച്ച മലയും പോരുന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവര് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പരിശ്രമിച്ചു, അതുകൊണ്ട് അവരതിനെ സർവൈവ് ചെയ്തു. പിന്നെ ഈ ഒരുമിച്ച് പരിശ്രമിക്കണമെന്നാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊരു സ്നേഹമൊക്കെ വേണ്ടേ? നമ്മളെ വളരെ നന്നായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാര് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മോശം സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ പോലും നമ്മളെ 100% വിശ്വസിച്ച് നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കും. അങ്ങനെയുള്ള സുഹൃത്തുക്കളെയും പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ. ഒപ്പം ഈ ഇണക്കിളികൾ പഠിപ്പിച്ച ഈ ഒരു പാഠം ഒരിക്കലും മറക്കാതിരിക്കുക.